എന്താ ആകെ ഒരു വല്ലായിക? പോരിനിറങ്ങും മുമ്പ് ആശങ്കയോ? അതും ക്ഷത്രിയ കുലക്കാരനായ കൊച്ചമ്പ്രാന്. നാലാള് കേട്ടാ? അല്ലെങ്കിലും ഇക്കണ്ട കാലം മുഴുവൻ പഴികേട്ടതല്ലേ എന്റെ കോവിലേക്കാർ? ഭീരുക്കൽ ശത്രുവിന്റെ ആയുധത്തുമ്പിൽ ഒളിച്ചോടിയവർ, എന്റെ വലിയമ്മാവൻ മൂത്രാജയെ വെറുത്തവരും ശപിച്ചവരും ഏറെയുണ്ട് ഈ ദേശത്ത് തന്നെ. കണ്ടില്ലേ, വലിയമ്മാവന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി കഴിഞ്ഞ മന്ത്രിയുടെ ഉറ്റവര് പോലും ഓർത്തിട്ട് സഹിക്കാനാവുന്നില്ല. ഞങ്ങൾ കൊച്ചമ്പ്രം വിഷമിക്കാതിരിക്കും. നേരറിയാത്തവർ പലതും പറയും, കൂറില്ലാത്തവർ അപമാനിക്കും, ഒറ്റപ്പെടുത്തും, കല്ലെറിയും. പക്ഷേ തളരരുത്. കൊച്ചമ്പ്രാൻ തളന്ന ഈ ഉണ്ണിക്കിടാവിന് പിന്നെ നിലനിൽപ്പില്ല. പരദേശികൾക്കെതിരെ ചെറുത്തു നിൽക്കണമെന്ന് മോഹിക്കുന്ന ദേശത്തെ ക്ഷുഭിതരായ യുവാക്കൾ നിരാശരാകും. എന്നെങ്കിലും മൂത്ത രാജാവിന്റെ ശേഷക്കാരൻ പടപ്പുറപ്പാടുമായി വന്ന് ദേശത്തെ രക്ഷിക്കുമെന്ന് സ്വപ്നം കാണുന്ന ദേശക്കാരുടെ പ്രതീക്ഷകൾ കരിഞ്ഞുപോകും. അതിനിടവരുത്തരുത്. ഇല്ല, അങ്ങനെ ഒരു ശങ്ക വേണ്ട. ക്ഷത്രിയ രക്തമാണ് ഈ ഞരമ്പുകളിലെങ്കിൽ വലിയമ്മാവിനോട് പരദേശികളെ പാഠം പഠിപ്പിച്ചിട്ടേ മടക്കുള്ളൂ എന്ന് വാക്ക് പറഞ്ഞത് നേരെങ്കിൽ കേരളവർമ്മ ആയുധമെടുക്കും, പ്രാണം വെടിഞ്ഞും പൊരുതും. പക്ഷേ എവിടെ എങ്ങനെ തുടങ്ങുന്നൊരു സംശയം. എന്തിനു സംശയിക്കണം? കിട്ടിയ ആയുധവുമായി ഹൈദരാലിപ്പട്ടിയുടെ അന്തപുരത്തിലേക്ക് കൊടുങ്കാറ്റ് പോലെ ചെല്ലുക, വെട്ടി തുണ്ടം തിരിച്ച് ചെയ്ത മഹാപാപങ്ങൾക്ക് കണക്ക് തീർക്കുക. അത്ര തന്നെ. സ്വപ്നം കാണുക എളുപ്പം. ആയുധശേഷിയും ആൾബലവുമുള്ള മൈസൂർ സാമ്രാജ്യത്തിന്റെ സുൽത്താനെ വെല്ലുക അത്രയ്ക്ക് നിസ്സാരമല്ല ചങ്ങാതി. ആളും മർത്തവും പോരാളികളും വേണം പിന്തുണയ്ക്കാൻ, ജനങ്ങളെ അണിനിരത്തണം. അതിനുശേഷം മാത്രം ഹൈദരാലിക്ക് മുഖാമുഖം നിന്നുള്ള പോരാട്ടം. അതാണ് ബുദ്ധി. അപ്പോ മന്ത്രിയുടെ ഉറ്റവർ കൊടുത്ത വാക്ക് അത് പാലിക്കണം. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണം. എങ്കിലേ ഹൈദരാലിക്കെതിരെ ജനങ്ങളെ അണിനിരത്താൻ കഴിയും. അപ്പോ ഇനിയും വൈകണ്ടെന്ന് ചുരുക്കം അല്ലേ? അതെ, മഹത്തായ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കണം ഇന്ന് തന്നെ, ഈ ദിവസം തന്നെ.